கம்பு வந்து அமிர்தம் பொடி, கிண்ணத்தப்பமான அப்போ அமிர்தம் பொடி, பஞ்சசார, நல்ல ஜீரகம், நாளிகேரம், ஆவசியத்தில் உப்பு, அமிர்தம் பொடி 2 கப். அமிர்தம் பொடி நம்ம மிக்ஸியில் ஜாரிலேக்கு இடம் போவான். അമൃതം പൊടി നമ്മൾ മിക്സിയിൽ ജാറിലേക്ക് ഇട്ടു. ഇനി അമൃതം പൊടി എടുത്ത് വെച്ചിരുന്ന പാത്രത്തിലെല്ലാം നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിതിൽ ഒഴിക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, മധുരം ഉണ്ടാവും. ഓൾറെഡി അമൃതം പൊടി ആയി കാരണം മധുരം ഉണ്ടാവും. എന്നാലും നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര, നാളികേരം ചെറുകിയത് കുറച്ച്, രണ്ട് ടീസ്പൂൺ ജീരകം, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിട്ട് മതിയാവും. ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇടാം. നമുക്കിതൊന്ന് മിക്സി ജാറിലൊന്ന് അടിച്ചിട്ട് വരാം. ഇനി അടിച്ച ഈ മിശ്രിതം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഒരു പാത്രം എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ പുരട്ടിയെടുക്കാൻ പോവാണ്. മിശ്രിതം നമ്മൾ പാത്രത്തിലേക്ക് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ വെളിച്ചെണ്ണ വരട്ടിയിട്ട് വേണം ഒഴിക്കാൻ. മിശ്രിതം നമുക്കിതിലേക്ക് ഒഴിക്കാം കേട്ടോ. ചെമ്പിൽ ആവിയേറ്റം ആവി വരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതിലേക്ക് ആവിയേറ്റം വയ്ക്കാനായിട്ട് ഇഡ്ലി ചെമ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റ് ആവിയേറിട്ട് വരട്ടെ. നമ്മൾ അതെടുക്കാൻ പോവാണ് കേട്ടോ. ഇന്നത്തെ പറയിട്ടുണ്ട്. നമ്മൾക്ക് കിണ്ണത്തപ്പം അറിയാൻ ശേഷം നമുക്ക് മുറിച്ചെടുക്കാം. ഇതാ ഞാൻ നമ്മുടെ കിണ്ണത്തപ്പം മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു വിഭവമാണ്. എല്ലാവരും ടെസ്റ്റ് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ വരുന്നതിലേക്കും ബൈ.